സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എന്റെ പേര് ജസ്റ്റിൻ തോമസ്. നമുക്ക് എപ്പോഴൊക്കെ എത്ര തവണ എന്നൊക്കെ ചോദിക്കേണ്ട അവസരങ്ങൾ ഉണ്ടാകാറുണ്ട്. നീ എപ്പോഴൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ നീ എപ്പോഴൊക്കെ ടെക്സ്റ്റ് ചെയ്യാറുണ്ട്, നീ എപ്പോഴൊക്കെ സിനിമ കാണാറുണ്ട്, എന്നൊക്കെയുള്ള പല പല ചോദ്യങ്ങൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം, അതിന്റെ ഉത്തരങ്ങൾ എങ്ങനെ പറയാം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ഇപ്പോഴ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഹൗ ഓഫൺ ഡു യു ഗോ ടു ദ സിനിമ എന്ന് പറഞ്ഞാൽ, നീ എപ്പോഴൊക്കെ സിനിമ കാണാൻ പോകാറുണ്ട്, അല്ലെങ്കിൽ നീ എപ്പോഴൊക്കെ തിയേറ്ററിൽ പോകാറുണ്ട്. സിനിമ എന്ന് പറഞ്ഞാൽ തിയേറ്റർ എന്നുള്ളൊരു അർത്ഥമുണ്ട്, പോകാറുണ്ട്. സിനിമ കാണാനുള്ള തിയേറ്ററിൽ പോകുന്നത് വേറൊന്നിനുമല്ലല്ലോ. നമുക്ക് ഇവിടെ ശ്രദ്ധിക്കുക, ഓഫൺ എന്നുള്ളതിന് ഓഫ്റ്റൺ എന്നും പറയാറുണ്ട്. ബ്രിട്ടീഷ് ഇംഗ്ലീഷും അമേരിക്കൻ ഇംഗ്ലീഷിലും വ്യത്യസ്തമായിട്ട് പറയുന്നുള്ളൂ. നമ്മൾ സാധാരണ ഓഫൺ എന്നാണ് പറയുന്നത് അല്ലേ. ഹൗ ഓഫൺ ഡു യു ടെക്സ്റ്റ്, നീ എപ്പോഴൊക്കെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉത്തരങ്ങൾ നമ്മൾ സാധാരണ പറയുന്നത്, നമ്മൾ പറയുന്നത് ഓൾവേസ്, എപ്പോഴും, നെവർ, അല്ലെങ്കിൽ ഓഫൺ, പല പ്രാവശ്യം, ഇടയ്ക്കിടെ, സംടൈംസ്, ചിലപ്പോൾ, യൂഷ്വലി, സാധാരണമായി, സെൽഡം, അല്ലെങ്കിൽ റെയർലി, അപൂർവമായി, വിരളമായി. ഇനിയിപ്പോൾ ഹാർഡ്ലി എവർ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇല്ലെന്ന് തന്നെ പറയാം. നമ്മൾ മിക്കപ്പോഴും പറയില്ലേ, അങ്ങനെ ഒരിക്കലും അങ്ങനെ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാലും എപ്പോഴൊക്കെ ഉണ്ടോ എന്ന് തോന്നുന്നല്ലേ, അപ്പോഴാണല്ലോ അങ്ങനെ പറയുന്നത്. ഇനിയിപ്പോഴാണ് ഇവിടെ ചോദ്യം, ഹൗ ഓഫൺ ഡു യു ഗോ ടു ദ സിനിമ, ഓൾവേസ് ഗോ ടു ദ സിനിമ എന്ന് നമുക്ക് പറയാം. ഹൗ ഓഫൺ ഡു യു ടെക്സ്റ്റ്, നിങ്ങളുടെ ഉത്തരം, ചോദ്യ ഉത്തരവും നിങ്ങൾ കമൻറ്റിൽ എഴുതുക. ഹൗ ഓഫൺ ഡു യു റീഡ്, What type of books do you like to read? Okay, നീ എപ്പോഴൊക്കെ വായിക്കാറുണ്ട്, നിനക്ക് എങ്ങനെയുള്ള ബുക്സ് ആണ് ഇഷ്ടം അല്ലേ. ഇവിടെ ചോദ്യം വന്നു, എന്തൊക്കെ ബുക്സ്, നമുക്കറിയത്തില്ലല്ലോ എന്തൊക്കെ ബുക്സ് ആണുള്ളത്. അപ്പോൾ മെയിൻ ആയിട്ട് രണ്ട് തരം ബുക്സ്, നമുക്ക് ബുക്സിനെ രണ്ടായിട്ട് തരംതിരിക്കുക. ഒന്നെന്ന് പറഞ്ഞാൽ ഫിക്ഷൻ ബുക്സ്. ഫിക്ഷൻ ബുക്സ് എന്ന് പറഞ്ഞാൽ നോവല്, കഥ, അങ്ങനത്തെ നമ്മുടെ ഒരു സങ്കല്പത്തിൽ നിന്നും എഴുതുന്നതിനാണ് ഫിക്ഷൻ ബുക്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോഴ അതല്ലാതുള്ളതാണ് നോൺ ഫിക്ഷൻ ബുക്സ്. നോൺ ഫിക്ഷൻ ബുക്സ് എന്ന് പറഞ്ഞാൽ നോവൽ, കഥ എന്നൊഴിച്ചുള്ള, അവയൊക്കെ അതല്ലാതുള്ളത്, നമ്മുടെ സാങ്കല്പികം അല്ലാത്തതെന്ന് ചിന്തിച്ചാൽ മതി. ഒന്ന് ജീവചരിത്രം, അതിൻ്റെ സങ്കല്പം ഇല്ലല്ലോ. പിന്നെ ഹിസ്റ്ററി, ഇങ്ങനെയൊക്കെ ഉള്ളതിന് നോൺ ഫിക്ഷൻ ബുക്സ് എന്നാണ് പറയുന്നത്. എല്ലാ തരം ബുക്കുകളെയും നമുക്ക് ഇത് രണ്ടിൻ്റെ അണ്ടറിൽ നമുക്ക് തരംതിരിക്കാം. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇങ്ങനെ ഒത്തിരിയുണ്ട് ഫിക്ഷൻ ബുക്സ്, നോൺ ഫിക്ഷൻ ബുക്സ് ഒരുപാടുണ്ട്, പല തരത്തിലുള്ള ബുക്കുകളുണ്ട് അല്ലേ. ഇതിനെ വീണ്ടും തരംതിരിച്ചിരിക്കുകയാണ് അല്ലേ. ഇത് ഏതൊക്കെയാണ് ഈ രണ്ട് തരത്തിലുള്ളതെന്നുള്ള അതിൻ്റെ വിശദമായിട്ടുള്ള ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് എൻ്റെ ടെലിഗ്രാം ചാനലിലെ PDF ഫയലായിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും എൻ്റെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനിയിപ്പോഴ് അടുത്ത ചോദ്യം, ഹൗ ഓഫൺ ഡു യു ഗോ ഔട്ട് ടു ഈറ്റ്, നീ പുറത്ത് എപ്പോഴൊക്കെ കഴിക്കാൻ പോകാറുണ്ട്. നിങ്ങൾ ഉത്തരം നിങ്ങൾ പറയുക. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ചോദ്യം ഉത്തരം ഒന്നിച്ച് എഴുതുക. ഹൗ ഓഫൺ ഡു യു ചെക്ക് ദ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ലൈക്ക് ഫേസ്ബുക്ക്, നീ എപ്പോഴൊക്കെ ഫേസ്ബുക്ക് ചെക്ക് ചെയ്യാറുണ്ട്. ഹൗ ഓഫൺ ഡു യു ചെക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ലൈക്ക് ഫേസ്ബുക്ക്, സോഷ്യൽ മീഡിയ കൂടാതെ അതർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ്, വേറെ ഏതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഉള്ളത്, ട്വിറ്റർ ഉണ്ട്, ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം വാട്സപ്പ് ഒരു സോഷ്യൽ മീഡിയ ആണ് അല്ലേ. ഹൗ ഓഫൺ ഡു യു വാച്ച് TV ഇൻ ദി ഈവനിങ്, What shows do you like? Okay, നീ എപ്പോഴൊക്കെ സാധാരണ വൈകുന്നേരം TV കാണാറുണ്ട്, നിനക്ക് ഏതൊക്കെ പരിപാടികളാണ് നിനക്ക് ഏറ്റവും ഇഷ്ടം, ഇത് TV പരിപാടികൾ എന്തൊക്കെയാണ് എന്നുള്ളതിന് നമ്മൾ 36-ാമത്തെ ചാപ്റ്ററിൽ വളരെ വിശദമായിട്ട് പലതരം TV പ്രോഗ്രാംസ് ഉണ്ട് അല്ലെ, കോമഡി ഷോസ് ഉണ്ട്, ന്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ TV സീരിയൽ, അതാണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നത്. അതിനെന്താണ് പറയുന്നത് ഇംഗ്ലീഷിൽ, അതിന് സോപ്പ് ഒപ്പേറ എന്നാണ് പറയുന്നത്. ഓക്കെ, അതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണ് സോപ്പ് ഒപ്പേറ. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്, ആദ്യമായിട്ട് ഈ TV സീരിയലിനൊക്കെ പിന്നെ പരസ്യം കൊടുത്തത് സോപ്പ് കമ്പനികളായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വന്നത്. ഓക്കെ, ഇനിയിപ്പോഴും നിങ്ങൾക്ക് ഈ ഓപ്ഷൻ കൊടുത്തിട്ടുള്ള അതിൻ്റെ തേടുന്ന ഉത്തരവായിരിക്കും അല്ലേ. ഹൗ ഓഫൺ ഡു യു റൈഡ് എ ബൈക്ക് ടു വർക്ക്, നീ എപ്പോഴൊക്കെ ബൈക്കിൽ നീ ജോലിക്ക് പോകാറുണ്ട്, അതാണ് ചോദ്യം. ഹൗ ഓഫൺ ഡു യു ഈറ്റ് ഇഡ്ലി ഫോർ ഡിന്നർ, ഓക്കെ, പിന്നെ ഡിന്നറിന്, വൈകുന്നേരത്തെ ഭക്ഷണത്തിന്, അത്താഴത്തിന് നീ എപ്പോഴൊക്കെ ഇഡ്ലി കഴിക്കാറുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഇഡ്ലിയെ പറ്റി ഭയങ്കര വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഹൗ ഓഫൺ ഡു യു ചെക്ക് യുവർ ഇമെയിൽ, ഇപ്പോഴൊക്കെ നിന്റെ ഇമെയിൽ ചെക്ക് ചെയ്യാറുണ്ട്, മിക്കപ്പോഴും ചെക്ക് ചെയ്യും അല്ലേ. ഹൗ ഓഫൺ ഡു യു ആസ്ക് യു ഫ്രണ്ട്സ് ഫോർ ഹെൽപ്പ്, നിന്റെ ഫ്രണ്ട്സിനോട് നീ എപ്പോഴൊക്കെ ഹെൽപ്പ് ചോദിക്കാറുണ്ട്. ഹൗ ഓഫൺ ഡു യു സ്റ്റേ ലേറ്റർ ദാൻ യു ഷുഡ്, നീ സാധാരണ ഉള്ളതിനേക്കാളും കൂടുതൽ നീ എപ്പോഴൊക്കെ ഉണർന്നിരിക്കാറുണ്ട്, അല്ലെങ്കിൽ രാത്രിയിൽ ഉറക്കളയ്ക്കാറുണ്ട് എന്നുള്ള ചോദ്യമാണ് ഇവിടെ. ഹൗ ഓഫൺ ഡു യു ചെക്ക് യു ഇമെയിൽ, ഹൗ ഓഫൺ ഡു യു ആസ്ക് യു ഫ്രണ്ട്സ് ഫോർ ഹെൽപ്പ്, ഹൗ ഓഫൺ ഡു യു സ്റ്റേ അപ്പ് ലേറ്റർ ദാൻ യു ഷുഡ്, ഹൗ ഓഫൺ ഡു യു സ്കിപ്പ് ബ്രേക്ക്ഫാസ്റ്റ്, നീ എപ്പോഴൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ്, പിന്നെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയൊക്കെ ചിലർ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട് അല്ലേ. സ്കിപ്പ് ചെയ്യാന്ന് അത് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ വേണ്ടത് നോക്കുക അല്ലേ. തീർച്ചയായിട്ടും അതത്ര ഹെൽത്തി അല്ല, വണ്ണം കുറയുന്നതിന് പിന്നെ വണ്ണം കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ. ഹൗ ഓഫൺ ഡു യു ഗോ ഫോർ വാക്സ്, എപ്പോഴൊക്കെ നീ നടക്കാൻ പോകാറുണ്ട്. വേർ ഡു യു ഗോ, നീ എവിടെയാണ് നടക്കാൻ പോകുന്നത്, നമുക്ക് പറയാം പാർക്കിലാണ്, എവിടെയാണെന്നുള്ളത് നിങ്ങളുടെ ആ ഉത്തരവും നിങ്ങളൊന്ന് താഴെ ഒന്ന് കമൻറ്റിൽ എഴുതി. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരുത്തി തരാം. ഹൗ ഓഫൺ ഡു യു ഈറ്റ് ഫാസ്റ്റ് ഫുഡ് ഫോർ ലഞ്ച്, ഹൗ ഓഫൺ ഡു യു സിംഗ്, നീ എപ്പോഴൊക്കെ പാട്ട് പാടാറുണ്ട്. ഹൗ ഓഫൺ ഡു യു ഗോ ടു ദി മൂവീസ് അലോൺ, നീ ഒറ്റയ്ക്ക് എപ്പോഴൊക്കെ സിനിമയ്ക്ക് പോകാറുണ്ട്. ഇപ്പോഴ
ഇതിന്റെ ഉത്തരം നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റിൽ എഴുതണം കേട്ടോ. അപ്പോഴേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് ഞാൻ കരുതുകയാണ്. നമുക്ക് മറ്റൊരു ചാപ്റ്ററുമായിട്ട് നാളെ കാണാം. താങ്ക് യു വെരി മച്ച് വാച്ചിങ് ആൻഡ് ഗോഡ് ബ്ലസ് യു.